ചിലപ്പതികാരം ചരിത്രത്തിൻ്റെ പെൺപെരുമകളിലൂടെ സംഘകാല സ്മൃതിയുടെ സമഭൂമികയിലൂടെ ചിലപ്പതികാരം കേവല ചരിത്രാഖ്യായിക മാത്രമല്ല, പെണ്ണുടൻ പോരാട്ടങ്ങളുടെ, പെൺപ്രതിഷേധങ്ങളുടെ, പെൺപ്രതിരോധങ്ങളുടെ, പെൺപൊട്ടിത്തെറികളുടെ നേർസാക്ഷ്യമാണ്. ചിതറിത്തെറിക്കുമ്പോഴും ചലിക്കുന്ന നേർനനവുകൾ ഇക്കാലങ്ങളിലും ജനിക്കണമേ എന്നു നാം ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന കണ്ണകി. അനീതിക്കും അക്രമത്തിനുമെതിരെ പൊട്ടിത്തെറിക്കുന്ന ഒരു ഒറ്റച്ചിലമ്പ് കരുതി വയ്ക്കുന്ന കണ്ണകിമാരുടേതാവട്ടെ പുതിയ കാലം എന്ന പ്രാർത്ഥനയോടെ തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിൽ പ്രഥമഗണനീയമായ ഇളങ്കോവടികളുടെ ചിലപ്പതികാരം. ജനിച്ച് ഭർത്താവിനോടൊത്ത് മധുരയിൽ വന്നവൾ കണ്ണകി. നിരപരാധിയായ തന്റെ പ്രിയതമനെ വിചാരണയില്ലാതെ വധിച്ച പാണ്ഡ്യരാജാവിനെതിരെ പ്രതികാര ദുർഗയായ കണ്ണകി. തന്റെ പ്രിയതമന്റെ നിരപരാധിത്വം തെളിയിച്ച് മധുരാപുരിയെ ചുട്ടുകരിച്ച പതിവ്രതയായ കണ്ണകി. ഒരു നഗരം മുഴുവൻ ചുട്ടിരിക്കാൻ മാത്രം എന്ത് അനീതിയാണ് പാണ്ഡ്യരാജാവ് അവളോട് ചെയ്തത്? കാവേരി പൂമ്പട്ടണം ഏകഛത്രപതി ചോഴന്റെ പ്രജാവലിയിൽ അഗ്രഗണ്യനായി സമ്പൽ സമൃദ്ധി കൊണ്ട് ധർമ്മമാർഗത്തിലൂടെ നേടിയ സമ്പത്ത് മുഴുവൻ പൗരന്മാർക്ക് ദാനം ചെയ്ത് ജീവിക്കുന്ന മാച്ചാത്തുവാന്റെ പുത്രൻ കോവലനും നാഗപുരിയിലും നാഗലോകത്തും മാത്രം ലഭ്യമായിരിക്കുന്ന സർവസുഖങ്ങളോടും കൂടി പുകഴാർന്നു വിളങ്ങുന്ന കാവേരി പൂമ്പട്ടണത്തിൽ കാർമേഘതുല്യം ദാനസൗഖ്യതയാർന്ന മാനായിക്കന്റെ കുലത്തിലെ പൂങ്കൊമ്പിൽ സുവർണനത കണ്ണകിയും രോഹിണി നക്ഷത്രത്തിൽ പരിണയം കഴിഞ്ഞ് അഗ്നിപ്രദക്ഷിണം ചെയ്യുന്നത് കാണുന്ന കണ്ണുകൾക്ക് സുഹൃതം. പരമശിവൻ തന്റെ തലയിലേറ്റി വെച്ചിരിക്കുന്ന അമ്പിളിക്കല പോലെ പ്രകാശിക്കുന്ന നെറ്റിയോടുകൂടിയവൾ കണ്ണകി. ലോകത്തിൽ കണ്ടു വാഴ്ത്തപ്പെടുന്ന മുരുകദേവനാണിവൻ.
ലക്ഷ്മി ദേവിയുടെ രൂപലാവണ്യവും അരുന്ധതിയുടെ ചാരിത്രവും ഒത്തുചേർന്നവളാണിവൾ. കാമദേവനെ പോലെ സുന്ദരനാണിവൻ. കണ്ണിലും കരളിലും നിന്റെ കാന്തൻ നിന്നെ പിരിയാതെയും വിടണ്ടേ ഓർമ്മ കൈവിട്ടു പിരിഞ്ഞിടാതെ നിത്യവും ഒന്നിച്ചു വാഴ നിങ്ങൾ നിത്യവും ഒന്നിച്ചു വാഴ നിങ്ങൾ. അങ്ങനെ കണ്ണകി ആർക്കും അസൂയ ജനിപ്പിക്കത്തക്ക വിധം ഐശ്വര്യത്തോടുകൂടി കുടുംബിനീപദം മുറതെറ്റാതെ അലങ്കരിച്ചുകൊണ്ട് സർവസുഖ സൗകര്യങ്ങളോടും കൂടി ജീവിച്ചു വരും നേരം പുക്കാർ നഗരത്തിലെ രാജകൊട്ടാരത്തിൽ ഇന്ന് ദേവദാസി ചിത്രാവതിയുടെ സുന്ദരിയായ മകൾ മാധവിയുടെ അരങ്ങേറ്റം നടക്കുകയാണ്. സ്വർലോക നർത്തകിയായ ഉർവശിയുടെ വംശജയാണ് മാധവി. സൗന്ദര്യം, സംഗീതം, നൃത്തപാടവം എന്നിവയിൽ തികവുറ്റവളാണ് മാധവി. രാജസദസ്സിൽ വെച്ചു തന്നെ ആ സുന്ദരിയുടെ അരങ്ങേറ്റവും നടക്കുന്നു. മർത്യചിത്തം മയക്കുന്ന നർത്തകി നാടകമാടും കുലം പെറ്റ പെണ്ണാൾ വിടർന്നിടും തോളുകളുള്ളവൾ ഊരിരുൾ കൂന്തളഭാരം മകഞ്ഞിട്ടും ഊച്ചോടി നിൽക്കുമ്പോൾ മാധവി അവൾ തൻ ആട്ടം കാണുവാൻ വരിക പൂമ്പുകാരിൻ രാജസദസ്സിലേക്ക് വരിക. ഈ പുരുഷായുസ് മുഴുവൻ ആനന്ദിക്കാൻ ഈ ഒരു ദിവസം മതി. മാധവിയുടെ നൃത്തം കണ്ടിട്ടാണോ ഭരതമുനി നാട്യശാസ്ത്രം രചിച്ചത്? ഇവളുടെ നൃത്ത സൗന്ദര്യത്തിന് മുന്നിൽ ത്രിലോക സുന്ദരികൾ പോലും നാണിച്ച് തല താഴ്ത്തിയിരിക്കാം. സുവർണ നിർമ്മിതമായ ഒരു പൂങ്കൊടി നൃത്തം ചെയ്യുന്നുവോ എന്ന് തോന്നിക്കും വിധത്തിൽ നാട്യവിധികളെ മുറുകെ പിടിച്ച് താണ്ഡവ ലാസ്യാദി നൃത്തവിശേഷങ്ങൾ എല്ലാം ആടി കാണിക്കുകയാൽ മാധവി നാം അതീവ സന്തുഷ്ടനായിരിക്കുന്നു.
10 പിന്നെ ഒരു 8 ചേർത്ത് 1008 കഴഞ്ച് പൊന്നു തന്നു ഞാൻ ഈ മാല സ്വന്തമാക്കുന്നു. മാധവിയോടൊത്തു ചേർന്ന മാത്രയിൽ കുറ്റമറ്റൊരു മഹത്വം ഉയർന്നവൻ പന്തിയെയും പെറ്റ ദേഹത്തെയും പാടെ മറന്നുപോയി കോവലൻ പിണ്ടാശയേറി വിവേകശൂന്യനായി തീർന്നുപോയി. മിത്രങ്ങൾക്ക് തണലും ശത്രുക്കൾക്ക് കൊടും വെയിലും നൽകുന്ന ചോരപുരത്തിന്റെ കൊറ്റക്കുട പോലെ പൂക്കൾ വിടരുന്ന ദിശാവേളയിൽ ഒളിപരത്തിക്കൊണ്ട് വാരിയൊലിച്ചിരുന്ന ചന്ദ്രൻ ഓവലിനോട് ചേർന്ന മാധവിക്ക് കുളിർമയും പത്രവിരഹിതയായ കണ്ണകിക്ക് ചൂടും ഒരേ സമയം ഇവളുടെ വിരലുകൾ ചലിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല. ഇവളുടെ കണ്ണുകൾ തിരയുന്നത് എന്നെയല്ല. ഇവളുടെ അധരങ്ങൾ മന്ത്രിക്കുന്നത് എന്നെ കുറിച്ചല്ല. സമയമായി നമുക്ക് പോകാം. സമയമായി നമുക്ക് പോകാം. നമുക്ക് പോകാം. നേരമായി ഇനി പോകാം എന്നു നേരെ പറഞ്ഞ നേരത്തും ഒപ്പം എണീറ്റില്ല പെണ്ണാൻ ഉറങ്ങുവവൻ പോയാലകലെ ഉള്ളിൽ കേവല വൈരാഗ്യമോടെ. എവിടെയൊക്കെയാണൊഴുകുന്നു പുണ്യനദികൾ അവിടമെല്ലാം തൊഴുതു മുങ്ങുവാൻ തുനിഞ്ഞെന്നെ പിരിഞ്ഞകന്ന കാന്തനെ ഇവിടെ കൊണ്ടുതരേണം ദൈവമേ. വിരഹിണികളെ നിങ്ങളേവരും പ്രിയരോട് ചേരുവിൻ. ഇന്ന് കാന്തൻ വന്നു ചേർന്നില്ലെന്നു വരികിലും നാളെയെങ്കിലും വരാതിരിക്കില്ല. അല്ലയോ സഖി, ദൂരെ നിന്നൊരാൾ വരുന്നത് കണ്ടു. അകലെ വെച്ച് കണ്ടപ്പോൾ ഏതോ രാജാവാണെന്ന് കരുതി. അടുത്തു ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് കോവലനാണെന്ന്. ഓ ദൈവമേ, ഇത് സത്യമോ മിഥ്യയോ? അത് അദ്ദേഹം തന്നെ ആയിരിക്കുമോ? ദൈവമേ, ദൈവമേ, ഈ പൂക്കൾ നിനക്കുള്ളതാണ്. പ്രിയേ, പൊറുക്കുക. എല്ലാം എല്ലാം ആ വഞ്ചകിയുടെ സഹവാസം കൊണ്ട് സംഭവിച്ചതാണ്. ചൂതാട്ടക്കാരോടും പരസ്ത്രീ ലംബടന്മാരോടും പരദൂഷണ പ്രിയരോടുമൊക്കെ കലർന്ന് വിനോദിക്കാൻ നമ്മുടെ പൂർവികന്മാർ നേടിത്തന്ന മല പോലുള്ള സമ്പത്തെല്ലാം തുലച്ച് ദരിദ്രനായി വന്നിരിക്കുകയാണ് ഞാൻ. അങ്ങ് വിഷമിക്കേണ്ട. ഇത് തലമുറകൾക്ക് മുമ്പുള്ള
വളരെ വിലപിടിപ്പുള്ള ചിലമ്പുകളാണ്. അങ്ങേക്കിത് വിൽക്കാം. നിന്റെ കാലടികളെ അലങ്കരിക്കുന്ന ചിലമ്പുകളിൽ ഒന്ന് വിറ്റിട്ട് വീണ്ടും കച്ചവടം തുടങ്ങാം. ഞാൻ നശിപ്പിച്ച ധനവും ആഭരണങ്ങളും വീണ്ടെടുത്ത് നമുക്ക് നഷ്ടപ്പെട്ട പ്രതാപവും ഐശ്വര്യവും വീണ്ടെടുക്കാം. അതിന് കീർത്തി കേട്ട മധുരയിൽ പോകണം. ഉടൻ പുറപ്പെടുക. ഇവിടെ എങ്ങനെ വന്നു ചേർന്നു? മാധവിയോടൊത്ത് അങ്ങ് ജീവിച്ചിരുന്ന നാളുകൾ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങയുടെ ആഗ്രഹപ്രകാരം തന്നെ മാധവിയിൽ അങ്ങേക്ക് ജനിച്ച കുട്ടിക്ക് അവർ മണിമേഖല എന്ന് പേരിട്ടു. എങ്കിലും ഞാൻ അതിശയിക്കുകയാണ്. എത്രയോ സത്കർമ്മങ്ങൾ ചെയ്ത് പുണ്യമാർജിച്ച അങ്ങേക്ക് എങ്ങനെ ഈ കഷ്ടദശ വന്നു? മുൻജന്മ ദുഷ്കൃത ഫലമായിരിക്കാം. എന്റെ അവസ്ഥ ഇന്ന് വളരെ പരിതാപകരമാണ്. ഞാൻ നശിപ്പിച്ച മുതൽ വീണ്ടെടുക്കാനായി മധുരയിൽ വാണിജ്യം നടത്താൻ ആഗ്രഹിക്കുന്നു. ഈ ചിലമ്പ് വിൽക്കാൻ താങ്കൾ എന്നെ സഹായിക്കാമോ? അത്രയുള്ളൂ. അതാ അദ്ദേഹം രാജകൊട്ടാരത്തിലെ തട്ടാനാണ്. മഹാറാണിക്ക് അണിയാൻ തക്ക വിലപിടിച്ച ഒരു ചിലമ്പ് എന്റെ കൈവശമുണ്ട്. ഇതിന്റെ വില നിർണ്ണയിക്കാൻ കഴിയുമോ? ഇങ്ങനെ ഓരോ കുടിലതകൾ തന്നുടെ മനസ്സിലൊരു കൂട്ടി സ്വന്തം രക്ഷാമാർഗത്തിൽ സന്തോഷിക്കാൻ തട്ടാനും. ഇത് തീർച്ചയായും രാജ്ഞിമാർക്കല്ലാതെ വേറെ ആർക്കും യോജിച്ചതല്ല. രാജ്ഞിമാർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ചിലപ്പിന് വിലമതിക്കാൻ എനിക്ക് സാധിക്കുകയുമില്ല. ആയതിനാൽ ഇത് മഹാരാജാവ് തിരുമനസിനോട് ഉണർത്തിയിട്ട് വരാം. അതുവരെ ഇവിടെ കാത്തിരിക്കുക. ചൂടിയ രാജ്ഞിയുടെ നഷ്ടപ്പെട്ട ചിലമ്പിപ്പോൾ കിട്ടാൻ തരമായി സന്തോഷം വിരുദ തിരഞ്ഞൊരു കള്ളന്റെ അരികിൽ ചെന്നന്വേഷിപ്പിൻ. അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവനെ ഇവിടെ കൊണ്ടുവരും. മന്നവൻ അങ്ങനെ കൽപ്പിക്കെ തന്നുടെ സുലത സാധിക്കെ സിംഹോത്സുകനം കെട്ടാൻ സൈനികരൊത്തു നടക്കുകയായി. എന്താ പേര്? കോവലൻ. നാട്? ഞാൻ പൂമ്പുക്കാറിൽ നിന്നാണ്. ആ, ചിലമ്പ് കാണട്ടെ. ഇത് റാണിയുടെ ചിലമ്പ് തന്നെയാണോ? അതെ അതെ, സംശയമില്ല. പക്ഷേ ഇയാളെ കണ്ടിട്ട് ഒരു കള്ളനാണെന്ന് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഏതായാലും കള്ളനെ പിടിച്ചു തന്നിട്ടുണ്ട്. ചിലമ്പ് വാങ്ങിക്കുകയോ ശിക്ഷിക്കുകയോ ഇനി വെറുതെ വിട്ടാലും എനിക്കൊന്നുമില്ല. രാജാവ് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. നിങ്ങൾ കേട്ടതല്ലേ? അവനെ കൊന്നുപോയെന്നാ പറഞ്ഞത്. ഏയ്, കൊണ്ടുപോയെന്നല്ലേ പറഞ്ഞത്? അല്ലല്ലല്ല, മേളത്തിന്റെ ശബ്ദത്തിൽ നിങ്ങൾ കേൾക്കാഞ്ഞിട്ടാ.
കൊന്നുവാ എന്നാ പറഞ്ഞത്. അവനെ കൊല്ലേണം, കത്തിക്കിങ്കത സൂക്ഷിക്കാൻ ആളേന്തുന്ന ഭടന്മാരെ വെറുതെ തട്ടാൻ കളിയാക്കി. മന്ദപ്രജ്ഞൻ ഭടനിരുവൻ മധ്യപരക്ഷര ശൂന്യനവൻ വെളുവിളുമിന്നും തന്നുടെ വാൾ വീശി കോവല കണ്ടെത്തി. അതെ, രാജഭടന്മാർ ഒരാളെ കൊന്നു. കള്ളനാണത്രേ. സാധാരണ കള്ളനല്ല, റാണിയുടെ ചിലമ്പ് കണ്ട പെരും കള്ളൻ. നഗരിയിൽ നിന്ന് വന്നവനത്രേ. ദേവി! ദേവി, എന്റെ ദേവി, ഇതിനാണോ യാത്ര പറഞ്ഞു പോയത്? ഇതിനായിരുന്നോ അവസാനമായി തിരിഞ്ഞു നോക്കിയത്? ഇല്ല, ഞാനിത് സഹിക്കില്ല. ഹേ പഞ്ചഭൂതങ്ങളെ, സൂര്യചന്ദ്ര താരാഗണങ്ങളെ, കാറ്റിനെയും കടലിനെയും തുംഗശൃംഗങ്ങളെയും സൃഷ്ടിച്ച ജഗത് പിതാവേ, ഇതു കണ്ണകി ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ച കോവലന്റെ പത്നി. എന്റെ കണ്ണുനീർ ഈ പാണ്ഡ്യഭൂമിയിൽ വീണ് സർവസംഹാരത്തിന്റെ വിത്തുകൾ വിതച്ചാൽ എന്നെ പഴിക്കരുത്. ദൈവമുണ്ടോ മധുരാപുരിയിൽ? ദൈവമെന്നൊരാളുണ്ടോ? അവൾ ചോദിപ്പൂ. മൂർച്ചയേറിയ വാളവൾ തൻ കാന്തന്റെ കഴുത്തു മുറിച്ചു കൊന്നീരികം. രാജധർമ്മം കളങ്കിതമാക്കിയ പാണ്ഡ്യനാട്ടിലും ദൈവമോ വിഡിത്തം. ക്രൂരനാം പാണ്ഡ്യമന്നവനോടതിൻ കാരണം ചോദിക്കാനടങ്ങില്ലെന്നും ചൊല്ലിയവൾ നേരെ നടന്നാൾ പാണ്ഡ്യന്റെ രാജസന്നിധിയിൽ ചെന്നെത്തി. അശ്രു പൊഴിയുന്ന കണ്ണുകളോടുള്ള പെൺകൊടി, നീ ആര്? രാജധർമ്മം വെടിഞ്ഞു നടക്കുന്ന രാജാവേ, എനിക്ക് ചിലത് പറയാനുണ്ട്. സർവതേജോനിധികളായ ദേവന്മാർക്ക് പോലും അത്ഭുതം ജനിപ്പിക്കുന്ന നീതിക്ക് പുകഴ്പെറ്റ ചോഴ രാജാവിന്റെ പുക്കാറാണ് ഞാൻ പിറന്ന നഗരി. ഒരു ആക്ഷേപവും പറയാനില്ലാത്ത പുകഴാർന്നു വിളങ്ങുന്ന പെരുങ്കുടി മാച്ചാത്തുവാന്റെ പുത്രൻ. ദുഷ്കൃതങ്ങളുടെ ഫലമെന്നോണം ഈ നഗരത്തിൽ വന്ന് എന്റെ കാൽച്ചിലമ്പുകളിൽ ഒന്ന് വിൽക്കാൻ ശ്രമിക്കവേ നിന്നാൽ വധിക്കപ്പെട്ട കോവലന്റെ ധർമ്മപത്നി കണ്ണകിയാണ് ഞാൻ. ദേവതയെ പോലെ ശോഭിക്കുന്ന യുവതി കള്ളനെ വധിക്കുക എന്നുള്ളത് രാജനീതിയിൽ പെടുന്നതല്ലേ? ധർമ്മനീതി പടരാത്ത പാണ്ഡ്യപുരിക്ക് നാഥ, ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം. അങ്ങയുടെ പത്നിയുടെ നഷ്ടപ്പെട്ട ചിലമ്പിനുള്ളിലെ തരികൾ എന്താണ്? തീർച്ചയായും അത് മുത്തുകളാണ്. എങ്കിൽ കാണുക, എന്റെ പൊൻചിലമ്പിനുള്ളിലെ തരികൾ മാണിക്യക്കല്ലുകളാണ്. പതിവ്രതകളാൽ അലങ്കൃതമായ കാവേരി പൂപ്പട്ടണത്തിലാണ് ഞാൻ ജനിച്ചത്. ആ നഗരത്തിൽ പിറന്ന ഒരു സ്ത്രീരത്നമാണ് ഞാനെങ്കിൽ എന്റെ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ ഈ മധുര നഗരം ചുട്ടു